കൊച്ചിയിൽ സ്റ്റേഡിയം ലിങ്ക് റോഡിലെ ടാറിംഗ് കണ്ടാൽ ആരും ഒന്ന് ഞെട്ടും. വഴിയരികിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങളുടെ ഭാഗം മാത്രം ഒഴിവാക്കിയാണ് കൊച്ചി കോർപ്പറേഷന്റെ കീഴിലുള്ള റോഡിന്റെ ടാറിംഗ് നടത്തിയത്. പ്രദേശവാസികളുടെ കാറുകളാണ് പാർക്ക് ചെയ്തിരിക്കുന്നതെന്ന് അറിയിച്ചെങ്കിലും ഇവ മാറ്റാതെ ടാറിംഗ് നടത്തി തൊഴിലാളികൾ മടങ്ങുകയായിരുന്നു. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുമെന്ന് കൊച്ചി മേയർ എം അനിൽകുമാർ പറഞ്ഞു. സിജോവിൻ ജോൺ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം. ചിലപ്പോഴൊക്കെ റോഡ് ടാർ ചെയ്യുമ്പോൾ ഇലക്ട്രിക് പോസ്റ്റോ അല്ലെങ്കിൽ ടെലിഫോൺ പോസ്റ്റോ ഒക്കെ റോഡിൽ കാണാറുണ്ട്. അത് റോഡിൻ്റെ ഒരു സൈഡിൽ തന്നെ അവിടെ നിർത്തിക്കൊണ്ട് തന്നെ ടാർ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അത് അവിടുന്ന് മാറ്റം ചെയ്യുന്നത് പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ്. പക്ഷേ നമ്മൾ സ്റ്റേഡിയം ലിങ്ക് റോഡിലെ കാഴ്ച, ആ കാഴ്ച നമ്മളൊന്ന് കാണണം. കുറച്ച് ദിവസങ്ങളായി ഈ കാറുകളൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിരുന്നതാണ് അറിയുന്നത്. ഈ കാറ് അധിക ദിവസമായിട്ടില്ല, ഈ കാറിൻ്റെ ഉടമ തൊട്ടടുത്തുള്ള ആളാണെന്ന് അറിയാൻ സാധിക്കുന്നത്. അതിന് പിന്നിൽ ഒരു ട്രാവലർ ഉണ്ട്, നേരെ എതിർവശത്തൊരു മറ്റൊരു കാറുണ്ട്, ഇവിടെ ഒരു ചെറിയ ലോറിയുണ്ട്. ഈ ലോറിയും കാറും ട്രാവലറും എല്ലാം നിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ റോഡിൻ്റെ മെയിൻ്റനൻസ്, അതായത് ടാറിംഗ് പൂർത്തിയാക്കിയിരിക്കുന്നതെന്നാണ് കാണുന്നത്. നമുക്ക് കാണാം, ഈ ഇതിനോട് ചേർന്ന് ഈ വണ്ടിയുടെ റോഡിനോട് ചേർന്നുള്ള വശവും അതോടൊപ്പം തന്നെ ആ നടപ്പാതയോട് ചേർന്നുള്ള വശവും അവിടെ എല്ലാം അത്തരം സ്ഥലങ്ങളിലെല്ലാം തന്നെ ഈ ടാറ് ഫില്ല് ചെയ്തിട്ടുണ്ട്. അതായത് ഇത്രയേടെ ഈ വാഹനം കിടക്കുന്ന അത്രയുടെയും മാത്രമേ ഇനി ഇവിടെ ടാർ ചെയ്യാനുള്ളൂ. ഈ ടയറ് പോലും, കാരണം ടയറ് പോലും രണ്ട് കാണാം, ടയറിലോട്ട് പോലും കയറ്റി ടാർ ചെയ്തിരിക്കുകയാണ് ഈ വണ്ടി ഇവിടുന്ന്. ബാക്കി അതിൻ്റെ അടിയിലുള്ള ഭാഗങ്ങൾ മാത്രം ഒഴിവാക്കിയാണ് ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ടാറിംഗ് ഇങ്ങനെ പൂർത്തിയാക്കിയിരിക്കുന്നു പോയെന്ന് അറിയില്ല. എന്തായാലും കൊച്ചി കോർപ്പറേഷൻ്റെ കീഴിലുള്ള റോഡാണ്, കോർപ്പറേഷൻ്റെ റോഡാണ്. ഇതിൻ്റെ കരാറുകാരെ ഇങ്ങനെ ഏൽപ്പിച്ചിട്ട് ഇത്തരം പ്രവൃത്തികൾ ചെയ്തിട്ടാണ് പോയിരിക്കുന്നത്. നമ്മളോടൊപ്പം ഈ പ്രദേശവാസി തന്നെ ചേരുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ചു നോക്കാം. ചേട്ടാ, ഏറെ ഒരിടത്തും കാണാത്ത ഒരു രീതിയിലുള്ള ടാറിങ്ങാണ് ഇവിടെ കണ്ടിരിക്കുന്നത്. ഇത് ടാർ ചെയ്യുന്ന ആളുകൾ നിങ്ങളുമായി കോൺടാക്ട് ചെയ്തിരുന്നോ? ഇത്തരം വാഹനങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ട് ആരെയാണ് ചോദിച്ചത്? അങ്ങനെ രണ്ട് ദിവസം മുമ്പ് ക്ലീൻ ചെയ്യാൻ വന്നിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു വണ്ടി ഇങ്ങനെ പുറയിലെ വീട്ടിലാണെന്നെല്ലാം പറഞ്ഞിരുന്നു. അപ്പോൾ അവരെന്താ പറഞ്ഞത്? അവരങ്ങോട്ട് പോയിരുന്നു, പിന്നെ എന്തോ, പിന്നെ ഞാൻ ഞായറാഴ്ച രാവിലെ ടാർ ചെയ്യുന്നതാണ് കണ്ടത് ഇങ്ങനെ ഒഴിവാക്കിയിട്ടിട്ട്. ഈ വാഹനങ്ങളൊക്കെ ഏറെ നാളായിട്ട് കിടക്കുന്ന വാഹനങ്ങളാണോ അടുത്തുള്ള ഇത് എടുത്തുകൊണ്ട് പോകാറുള്ള വാഹനങ്ങളാണോ? ഇത് പുതിയ വാഹനങ്ങളാണോ ഓടുന്ന വാഹനങ്ങളാണോ? കാറ് ഓടുന്ന വാഹനമാണ്, മറ്റേ രണ്ടും നാളുകളായിട്ട് അവിടെ കിടക്കുന്നതാണ്. ഈ ടാറിങ് പൂർത്തിയായതിനു ശേഷമാണ് പിന്നീട് കാണുന്നത് അല്ലേ? അതെ, രാവിലെ എഴുന്നേക്കുമ്പോൾ ടാർ ചെയ്തുകൊണ്ടിരിക്കുന്നവർ അത് കഴിഞ്ഞ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അവർ പൂർത്തിയാക്കി പോയി. നിങ്ങൾ ഇതിൻ്റെ ഉടമസ്ഥർ ആരെങ്കിലും പിന്നീട് വരികയോ എടുക്കാൻ തുടങ്ങിയോ അങ്ങനെ എന്തെങ്കിലും നടപടി ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് കേട്ടില്ല വണ്ടി. എന്തായാലും ഞായറാഴ്ചയാണ് ഇത് ടാർ ചെയ്യുന്നത്. ആളുകൾ വന്ന് എടുക്കാൻ വന്നിട്ടില്ലാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അല്പസമയം മുമ്പ് ഈ ടാർ ചെയ്തിരിക്കുന്ന ആ ഈ ടെമ്പോ ട്രാവലറിൻ്റെ അടുത്ത ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ അവരോട് സംസാരിച്ചു, പക്ഷേ അതിൻ്റെ ഓണർമാരല്ല, ഈ വർക്ക്ഷോപ്പിൽ നിന്ന് ആളുകൾ പറഞ്ഞു വിട്ടതെന്നാണ്. വിളിച്ചോട്ട് അവരാണ്, വർക്ക്ഷോപ്പിലെ ആളുകളാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ വണ്ടി റണ്ണിങ് കണ്ടീഷനല്ല, പക്ഷേ ഇതിനെ ഇത് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമമാണുള്ളത്. എന്തായാലും ഈ വണ്ടിയുടെ ഉടമസ്ഥരാരും ഇതുവരെയും ഇങ്ങോട്ട് വരികയോ എടുത്തുകൊണ്ട് പോകാനോ തയ്യാറായിട്ടില്ല. അവർ പേടിക്കുന്നൊരു കാര്യം, ഇത്തരത്തിൽ റോഡിൻ്റെ സൈഡിൽ വാഹനങ്ങൾ ഇട്ടിട്ട് പോകുന്നത് കുറ്റമാണ്, അത് ശിക്ഷ കിട്ടും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളൊരു നടപടികളിലേക്ക് പോയാൽ അല്ലെങ്കിൽ തങ്ങൾക്കെതിരെ ഒരു കേസുണ്ടാകുമോ എന്നുള്ളൊരു കാര്യം തന്നെയാണുള്ളത്. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ കാറ്. ഈ കാറും അതുപോലെ തന്നെയാണ്. കാറ് ആ റോഡിനോട് ചേർന്നുള്ള അത്രയും ഭാഗം മാത്രം ഒഴിവാക്കി ഇട്ടിട്ടാണ് പോയിരിക്കുന്നത്. സ്വാഭാവികമായും ഇവിടെ എത്തിയ ആളുകൾ, ഈ കരാർ ഏറ്റെടുത്തിരിക്കുന്ന ആളുകൾ ഇവിടെ വന്ന് സമീപ പ്രദേശമുള്ള ആളുകളോടൊക്കെ കൃത്യമായി തന്നെ ചോദിച്ചിരുന്നു ആരുടെ കാറാണെന്നുള്ളൊരു സംഭവം ചോദിച്ചിരുന്നു. അതിൽ റണ്ണിങ് കണ്ടീഷനായുള്ള വണ്ടിയുടെ കാര്യങ്ങൾ അദ്ദേഹം ഇതിൻ്റെ ആളുകളോട് പറഞ്ഞു കൊടുക്കുകയും ചെയ്തതാണ്. പക്ഷേ അത് പിന്നീട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ള വിവരം അറിയില്ല. എന്തായാലും വേറെ ഒരിടത്തും ഇത്തരത്തിലുള്ളൊരു ടാറിംഗ് രീതി കണ്ടിട്ടില്ല. ഇനി ഇതിൻ്റെ പേരിൽ കേസ് വരുമോ എന്നുള്ളൊരു പേടി തന്നെയാണ് ഈ വാഹന ഉടമകൾക്കുള്ളത്. കാരണം തിരക്കേറിയ ഒരു റോട്ടിൽ ഇത്തരത്തിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ട് പോകുന്നത് ഫൈൻ അടയ്ക്കാൻ പറ്റുന്ന അല്ലെ ഫൈൻ നൽകേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതിനോട് ആളുകൾ ഇതുവരെയും വന്നിട്ടില്ല. വരും ദിവസങ്ങളിൽ ഈ ആളുകളെത്തി ഈ വാഹനം കൊണ്ടുപോകും എന്നൊരു കണക്കൂട്ടൽ തന്നെയാണ് ഉള്ളത്. കൊച്ചിയിൽ നിന്നും ക്യാമറമാൻ ശ്യാംലാലിനൊപ്പം സിജോ ബിജോൺ, ന്യൂസ് 18.